ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ എല്ലാം വളരെ ദൂരം വരെ പുരോഗമിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തെ വ്യാധി വ്യത്യാസത്തിന് വലിയ പോറലേൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ രാജ്യത്തിന്റെ ദേശീയ സ്വാതന്ത്ര്യം ഔപചാരികമായെങ്കിലും നേടി. ദേശീയ സ്വാതന്ത്ര്യം നേടിയതിൽ പിന്നീട് ഉള്ള ഇടതുപക്ഷ പ്രസ്ഥാനം വളർന്നു വന്നു. ഇതിന്റെ എല്ലാം ഫലമായി ഞാൻ ജനിച്ച കാലത്തെ കേരളമല്ല ഇന്നത്തെ കേരളം. ഞാൻ ജനിച്ച കാലത്തെ ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ. ഈ വിധത്തിൽ ഒരു വലിയ മാറ്റം വരുത്തിയതിൽ ഒരു നിസ്സാരമായ പങ്ക് എനിക്കുമുണ്ട്. ആ മാറ്റത്തിൽ ഞാൻ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. നമസ്കാരം. ജനകീയ ഭരണത്തിൽ കേരളം ഒരു പുത്തൻ സൂര്യോദയം കാണുകയാണ്. ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന രണ്ടാം മന്ത്രിസഭ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയാണ്. അതിന് തിലകച്ചാർത്തായി ഹൃദയ സംഗീതത്താൽ കോർത്തിണക്കിയ ഒരു നവകേരള ഗീതാഞ്ജലി അവതരിപ്പിക്കുകയാണ്. ലോകം ആരാധിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന മഹാഗായകരും സംഗീതജ്ഞരുമെല്ലാം ഇതിൽ പങ്കാളികളാണ്. മണ്ണിനോടും മനുഷ്യരോടും കേരള ഭരണം എങ്ങനെ താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നു എന്നത് വിളംബരം ചെയ്യുന്ന ഈ സംഗീത ദൃശ്യാവിഷ്കാരം ഒരുമയും കരുതലും വേണ്ട ഈ അസാധാരണ കാലത്ത് അഭിമാനത്തോടെ സമർപ്പിച്ചു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃക സ്ഥാനമാണിത്. ഐത്ത കേരളത്തിൽ നിന്നും മാനവിക കേരളത്തിലേക്കുള്ള വളർച്ചയ്ക്ക് നമ്മുടെ ജനകീയ ഭരണങ്ങൾ ഏറെ സംഭാവന നൽകി. സംസ്ഥാനത്തെ നയിച്ച ഐക്യകേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി ശ്രീ ഇ.എം.എസ്. നമ്പൂതിരിപ്പാട് മുതൽ ശ്രീ പിണറായി വിജയൻ വരെയുള്ളവർ അടയാളപ്പെടുത്തുന്നത് ചരിത്രത്തിലെ അവിസ്മരണീയ ഏടുകളാണ്. പിറന്ന നാടിനു വേണ്ടി പൊരുതി മരിച്ചു
ചവറിവിടെ സ്വന്തം ചോരയിലെഴുതിയ ജീവിത മന്ത്രം കേൾക്കൂ നിങ്ങൾ. സ്വർഗത്തെക്കാൾ വലുതാണി ജന്മഭൂമി. ജീവിതം പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ഇടനെഞ്ചിൻ താളമോടെ നെടുവീർത്തിൻ മൂളലോടെ മലർ മഞ്ഞൾ തോളിലേറ്റി നമ്മൾ മുഴക്കി വീണ്ടും മനുഷ്യ ശബ്ദ തിരമാല, മനുഷ്യ ശബ്ദ തിരമാല. ഒരൊറ്റ മതമുണ്ടുലകിന്നുയരാ പ്രേമമതൊന്നല്ലോ. പരക്കെ നമ്മേ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. പുത്തൻ കലവും അരിവാളും കലർന്നുട്ടിടി വെട്ടി വരമ്പിന്മേൽ അധികാരം പൊയ്യണമാദ്യം നാം. അതിനുമേലാവട്ടെ പൊന്നാരിൻ, അതിനുമേലാവട്ടെ പൊന്നാരിൻ. നാടിന്റെ നാവനങ്ങിയ ലോകം ശ്രദ്ധിക്കും കാലം വരും. ആ വരും വരും നൂനമദ്ദിനം എൻ നാടിന്റെ പാവന പതാകകൾ കടലിൽ തത്തിപ്പാറും. വെമ്പുക വിളരുക വിള കൊള്ളുക നോക്കൂ ധീര തേജസാ നാളെ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെട്ടം മതൻ ഭാഷതാൻ മാതാവിവാത്സല്യദുഗ്ധം ുകർന്നാലെ ആയുധങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. മരണം പിറ്റു ഭരിക്കുന്നവരുടെ തുടലുകൾ അവിടെ ഇരിക്കട്ടെ. കപടത കൊണ്ട് തിടം വച്ചുള്ളൊരു പ്രതിമകൾ നിന്നു വിറയ്ക്കട്ടെ. ജനിച്ച മണ്ണിന് കാവലൊരുക്കാൻ ജനലക്ഷങ്ങളെ രക്ഷിക്കാൻ ഇരുളെ ചൂഴും കെടുകാല ഉയർത്തി നാമി ദീപശിഖ, ദീപശിഖ, ദീപശിഖ. ഓരോ തുള്ളിച്ചോരയിൽ നിന്നും ഒരായിരം പേരുയരുന്നു, ഉയരുന്നു അവർ നാടിൻ മോചന രണാങ്കണത്തിൽ പടരുന്നു. വെടിവച്ചാൽ അവർ വീഴില്ല, അടിച്ചുടച്ചാൽ തകരില്ല. മജ്ജയല്ലത് മാംസമല്ലത് ദുർജയ നൂതന ജനശക്തി. പലവേഷത്തിൽ, പലവേഷത്തിൽ, പല പല ഭാഷയിൽ ഞങ്ങൾ കഥിപ്പോ. പാരിതിരാതെ
ഹൃദയം കൊണ്ടപോലിഞ്ഞൊരു ഉന്നോണത്തിൻ ചരിതം. മരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, കരയാൻ ഞങ്ങൾക്ക് മനസ്സില്ല, മുതലാളിത്തമെനി മുന്നിൽ ഇനി മുട്ടുമടക്കാൻ മനസ്സില്ല. നിശബ്ദമാക്കി പ്രാകൃത ഭീകര മതവർഗീയ നിനാദങ്ങൾ അടക്കി നമ്മൾ മൃതയുഗ ഗർജന കലവികൾ പോർക്കലിയാട്ടങ്ങൾ. മനുഷ്യ ശബ്ദമുയർന്നു വീണ്ടും മലയാളത്തിൻ മാറി പിരിമാറി, മനുഷ്യ ശബ്ദമുയർന്നു വീണ്ടും. കമ്പിളി അമ്മാവ താമര കുമ്പിളിൽ എന്തുണ്ട്, കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാന പുറത്ത്. അമ്പിളി അമ്മാവ താമര കുമ്പിളിൽ എന്തുണ്ട്, ആദ്യമായി ജനാധിപത്യ നിർചരിത്രമിതാ തരികയാണ് ഭരണമെന്ന തുടരുവാൻ മഹാവിധി. രണ്ടാമൂഴം ഇത് രണ്ടാമൂഴം നിരവധി ഊഴങ്ങൾക്ക് തുടക്കം. രണ്ടാമൂഴം ഇത് രണ്ടാമൂഴം ഇലത്താളം തിമില മദ്ദളം ഇടക്കയും ചേർന്നു പാട്, കുറുകുഴൽ ശംഖുമന്തിനോട് ഓംകാര ശ്രുതി പാട്, വിളയിൽ പൊന്നലകൾ പാട്, മുളങ്കാടുകൾ പാട്, ഭൂമിക്കിടങ്ങൾ പാട്. ജയിച്ചു വന്നതാ മഹാജനം. മുന്നോട്ട് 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 മുന്നോട്ട്, തൊഴിലാളികള് തൊഴിലാളികള് മനസ്സിൽ വിപ്ലവ കൃതികളിരമ്പിടും. മലയാളികളെ മുന്നോട്ട് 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 മുന്നോട്ട്. വളർച്ചയും വികാസവും കരുതലും നിറഞ്ഞ് മികവ് തുടരുവാൻ മഹാവിധി. രണ്ടാമൂഴം ഇത് രണ്ടാമൂഴം നിരവധി ഊഴങ്ങൾക്ക് തുടക്കം. രണ്ടാമൂഴം ഇത് രണ്ടാമൂഴം പല്ലനയാറിൻ തീരത്തിൽ പത്മപരാഗ കുടീരത്തിൽ വിളക്കു വയ്ക്കും യുഗകന്യകയൊരു വിപ്ലവഗാനം കേട്ടു. മാറ്റുവിൻ ചട്ടങ്ങളെ മാറ്റുവിൻ ചട്ടങ്ങളെ മാറ്റുവിൻ മാറ്റുവിൻ മാറ്റുവിൻ. മനുഷ്യനു ചങ്ങല കൈകളിൽ അങ്ങൻ കൈയുകൾ നൊന്തിയിടുകയാണ്. എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവതെന്റെ പുറത്താകുന്നു. എങ്ങളുണ്ടേൽക്കാൻ പിടയും മാനവൻ അവിടെ ഗർജിച്ചിടുന്നു ഞാൻ. ഉയരും ഞാൻ നാടാകെ പടരും. ഞാനൊരു പുത്തനുയർ നാടിനേകി കൊണ്ടുയരും. വീണ്ടും പുത്തനുയർ നാടിനേകി കൊണ്ടുയരും. വീണ്ടും
നെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ. പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ. ഒരു സൂര്യനുദിക്കും നിരനായിത്തമ്പിളി വിടരും, വളരും വനമോടികളാടി നെടിയും, വനമൂർച്ചയും ദുഃഖം തകരും, ഞാനന്നു ചിരിക്കും. ഒരു സൂര്യനുദിക്കും പ്രവാചകന്മാരെ പറയും പ്രഭാതമകലയാണോ, പ്രപഞ്ചശില്പികളെ പറയും പ്രകാശമകലയാണോ. ഒരുതൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരുതൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരുതൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരുതൈ നടാം നല്ല നാളേക്കു വേണ്ടി. എ കെ ജിയുടെ ആത്മകഥയായ എന്റെ ജീവിതകഥ എന്ന പുസ്തകം ഇങ്ങനെ എഴുതിയാണ് അദ്ദേഹം അവസാനിപ്പിച്ചത്. ജനങ്ങളുടെ ദുഃഖവും കണ്ണീരും തുടച്ച് അവരുടെ തോളോട് തോൾ ചേർന്ന് നിന്ന് അവരുടെ സമരത്തിൽ പങ്കാളിയായി കഴിയാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമരത്തിൽ വൃദ്ധനായ ഞാൻ കാലടറി വീണെന്ന് വരും, ലക്ഷ്യത്തിലെത്താൻ എനിക്ക് കഴിഞ്ഞില്ലെന്ന് വരും. പക്ഷേ എന്റെ സഖാക്കൾ എന്റെ മാർഗത്തിൽ കൂടുതൽ ആവേശത്തോടെ മുന്നേറുകയും ലക്ഷ്യത്തിലെത്തുകയും ചെയ്യും. ഭാരതത്തിൽ ദരിദ്രരുടെയും ഭാരം ചുമക്കുന്നവരുടെയും കഷ്ടപ്പെടുന്ന എല്ലാ ഇടത്തരക്കാരൻ്റെയും വസന്തകാലം വിരിയും. ഈ വസന്തത്തിൻ്റെ പിറവി കാണാൻ അതിനായി ആഗ്രഹിക്കുന്ന എനിക്ക് കഴിഞ്ഞില്ലെങ്കിലും എനിക്ക് ദുഃഖമുണ്ടാവില്ല, കാരണം എൻ്റെ സഖാക്കൾക്ക് അത് കാണാൻ കഴിയും, അത് നിശ്ചയമാണ്. പിറന്ന മണ്ണിലിന്നു നീ ഉറച്ചു നിൽക്ക സോദരാ, എൻ സോദരാ, നിന്റെ രക്തധാരയിൽ കുതിർന്ന ചെങ്കൊടിയുമായി പിറന്ന മണ്ണിലിന്നു നീ ഉറച്ചു നിൽക്ക സോദരാ, എൻ സോദരാ. നമുക്ക് ഒന്നായി നിന്ന് നാടിനെ പുതിയ മാനത്തിലേക്ക് ഉയർത്താം. സർവതല സ്പർശിയും സമഗ്രവുമായ വികസനം നമുക്ക് കൈവരിക്കാം. ഇക്കാര്യത്തിൽ നമുക്ക് ബലം നൽകുന്നത് നമ്മുടെ പ്രത്യേകതയും നമ്മുടെ നാടിൻ്റെ പ്രത്യേകതയോടുകൂടി നമുക്ക് ലഭിച്ച പരമ്പരാഗതമായ പ്രത്യേകതയാണ്. അത് നമ്മുടെ നാട് ജാതിഭേദവും മതദ്വേഷവും ഇല്ലാതെ എല്ലാവരും സഹോദരന്മാരായി കഴിയുന്ന നാടാണ്. മതനിരപേക്ഷതയുടെ വിളനിലമാണിത്. എല്ലാവർക്കും അറിയാം, മതനിരപേക്ഷ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഒരു ഘട്ടത്തിലും സർക്കാരിന്റെ ഭാഗത്തുണ്ടാവില്ല.